ആദ്യ സീസണിലെ കിരീടമഹിമ മാത്രം സ്വന്തമായുള്ള രാജസ്ഥാൻ ഇത്തവണ ഇറങ്ങുന്നത് രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. 14 വർഷത്തെ IPL കിരീടവരൾച്ചയ്ക്ക് അന്ത്യം കുറിക്കണം. അല്പം ആശങ്കയിലായിത്തിയെങ്കിലും അവസാന ലാപ്പിൽ മികച്ച ഒരു സ്കോഡ് സെറ്റപ്പ് ചെയ്യാൻ സാധിച്ച രാജസ്ഥാൻ റോയൽസിൻ്റെ സ്കോഡ് അനാലിസിസുമായാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. സ്ഥിരം തലവേദനയാവാറുള്ള എക്സ്പീരിയൻസ്ഡ് ഇന്ത്യൻ കളിക്കാരുടെ അഭാവം ഒരു പരിധിവരെ റെക്ടിഫൈ ചെയ്യാൻ രാജസ്ഥാന് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. ഓക്ഷനിൽ അവർ പ്രാമുഖ്യം നൽകിയതും അത്തരത്തിലൊരു ഇന്ത്യൻ കോർ സൃഷ്ടിക്കാൻ തന്നെയായിരുന്നു. ഏതായാലും RRന്റെ പുത്തൻ സ്ക്വാഡിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പ്രധാനമായി സ്വന്തമാക്കിയ താരം ദേവ്ദത്ത് പടിക്കലാണ്. കന്നി IPL സീസണിൽ തന്നെ വിരാട് കോഹ്ലിയെയും ABDയെയും മറികടന്ന് RCBയുടെ ടോപ്പ് സ്കോറും എമർജിംഗ് പ്ലെയറുമായ താരം. ഏത് സാഹചര്യത്തിലും സമ്മർദ്ദമില്ലാതെ കളിക്കാൻ കഴിയുന്ന മികച്ച താരം തന്നെയാണ് ഷിംറോൺ ഹെറ്റ്മയർ. രാജസ്ഥാന്റെ മികച്ച ഒരു പിക്ക് തന്നെയായിരുന്നു ഈ വെസ്റ്റ് ഇന്ത്യൻ പവർ ഹിറ്റർ. ഫിനിഷറായിട്ടും മിഡിൽ ഓർഡറിലും ടീമിന് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന താരം തന്നെയാണ് ഹെറ്റ്മയർ. ഡാരിൽ മിച്ചൽ. കഴിഞ്ഞ T20 വേൾഡ് കപ്പ് കണ്ട ആർക്കും താരത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവസരം കിട്ടിയാൽ മികവ് പുലർത്താൻ സാധിക്കുന്ന കളിക്കാരൻ തന്നെയാണ് മിച്ചൽ. ധ്രുവ് ജൂറൽ, റിമെമ്പർ ദിസ് നെയിം. അസാധ്യ ടാലൻ്റ് ഉള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ. Under-19 താരം അത് പ്രൂവ് ചെയ്തതുമാണ്. രാജസ്ഥാൻ റോയൽസ് ആയതുകൊണ്ട് ചിലപ്പോൾ അവസരം ലഭിക്കാവുന്നതുമാണ്. വാൻഡർഡസൻ, ടോപ്പ് ഓർഡറിൽ രാജസ്ഥാൻ പരീക്ഷിച്ചാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന സൗത്ത് ആഫ്രിക്കൻ ബാറ്റർ. ടീമിന്റെ ഒരു വാല്യുബിൾ പിക്ക് തന്നെയായിരുന്നു വാൻഡർഡസൻ. ടീമിന്റെ നെടുന്തൂണായ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ, ജോസ് ബട്ട്ലർ, ജെയ്സ്വാൾ എന്നിവരെ നിലനിർത്തിയതിനു പുറമെ കരുൺ നായരെയും ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ചേർത്ത് ഭദ്രമാക്കിയിട്ടുണ്ട് രാജസ്ഥാൻ റോയൽസ്. ഇനി ഓൾറൗണ്ടർമാരെ പരിശോധിക്കുമ്പോൾ ജെയിംസ് നീഷാമിന്റെ പിക്ക് തന്നെയായിരുന്നു മികച്ചത്. ഫിനിഷർ റോൾ ഏറ്റെടുക്കാനും ബൗളിംഗിൽ ബ്രേക്ക് ത്രൂ നൽകാനും സാധിക്കുന്ന നീഷാമിന്റെ നിലവിലെ ഫോം മാത്രമാണ് ചോദ്യചിഹ്നം. നദാൻ കോൾട്ടർനൈൽ, പവർ പ്ലേയിലും മിഡിൽ ഓവറുകളിലുമായി തരക്കേടില്ലാതെ പന്തെറിയാനും ലോവർ ഓർഡറിൽ ചെറിയ തോതിൽ വെടിക്കെട്ട് നടത്താനും സാധിക്കുന്ന യൂട്ടിലിറ്റിയുള്ള ബൗളിംഗ് ഓൾറൗണ്ടർ. റിയാൻ പരാഗ്, അനുനയ് സിംഗ് എന്നിവരെയും ഈ ലിസ്റ്റിൽ രാജസ്ഥാൻ ടീമിലെടുത്തിട്ടുണ്ട്. ഇനി ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവരുടെ പ്രധാന പ്രശ്നമായ എക്സ്പീരിയൻസ്ഡ് ഇന്ത്യൻ സ്പിന്നർ എന്ന അഭാവം മികച്ച രീതിയിൽ ടീം പരിഹരിച്ചു എന്നുള്ളതാണ്. അശ്വിൻ ചാഹൽ കോംബോ രാജസ്ഥാൻ റോയൽസിന്റെ വലിയ സ്ട്രെങ്തായി മാറിയേക്കാവുന്ന പിക്സ് തന്നെയാണ് രവിചന്ദ്രൻ അശ്വിൻ, യുസ്വേന്ദ്ര ചാഹൽ എന്നിവരെ സ്വന്തമാക്കിയത്. ചിന്താ വൈവിധ്യം കൊണ്ട് ബ്രേക്ക് ത്രൂ സമ്മാനിക്കുന്ന ഇന്റലിജന്റ് സ്പിന്നേഴ്സ്. പ്രസിദ്ധ് കൃഷ്ണ, അനുദിനം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമീപഭാവിയിൽ ഇന്ത്യൻ ടീമിന്റെ പ്രധാന പേസ് വജ്രായുധമായേക്കാവുന്ന ബൗളർ. രാജസ്ഥാൻ പ്രധാന റോളിൽ അവതരിപ്പിക്കുന്ന ഇന്ത്യൻ താരം പ്രസിദ്ധ് തന്നെയായിരിക്കും. ട്രെൻ ബോൾട്ട്, ജോഫ്ര ആർച്ചറിന്റെ അഭാവം മറികടക്കാൻ RR നിയോഗിക്കുന്ന പ്രധാന വിദേശ ബൗളർ ബോൾട്ട് തന്നെയാവും. മുംബൈക്ക് വേണ്ടി ചെയ്തതിന്റെ ഒരു കോപ്പി പേസ് തന്നെയാവും RR മാനേജ്മെന്റ് താരത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നവദീപ് സെയ്നി, RCBയിൽ നൽകിയ സ്വപ്നതുല്യമായ ആദ്യ സീസണും പൊള്ളാടിനെയും പാണ്ഡ്യയെയും വിറപ്പിച്ച സൂപ്പർ ഓവറുകളും മുന്നിൽ കണ്ടാണ് രാജസ്ഥാൻ ഈ ഒരു പിക്ക് നടത്തിയത്. ആ ഒരു പ്രകടനം റിപ്ലിക്കേറ്റ് ചെയ്യാൻ സാധിച്ചാൽ സെയ്നി RRന് ഒരു ലോട്ടറി തന്നെയായിരിക്കും. ഒബെറ്റ് മെക്കോയ്, ലെഫ്റ്റ് ആം പേസർ ഫ്രം വെസ്റ്റ് ഇൻഡീസ്. IPLൽ എക്സ്പോസ്ഡ് അല്ലാത്ത പ്ലെയർ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ട്രംപ് കാർഡിൻ്റെ രൂപത്തിൽ അവതരിപ്പിക്കാൻ സാധ്യതയുള്ള പ്ലെയർ. കൂടാതെ KC കരിയപ്പ, കുൽദീപ് സെൻ, കുൽദീപ് യാദവ് തുടങ്ങിയവരും രാജസ്ഥാന്റെ സ്ക്വാഡിലുണ്ട്. ഇത്തവണ പ്രതീക്ഷ അർപ്പിക്കാവുന്ന പൊട്ടൻഷ്യലുള്ള ഒരു ടീം തന്നെയാണ് രാജസ്ഥാൻ നിരയിലുള്ളത്. ടീമിന്റെ ഏറ്റവും വലിയ ശക്തി ബാറ്റിംഗ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. കൂടാതെ ഒരുപാട് ഓപ്ഷൻസും അവൈലബിൾ ആണ്. ടീമിന് തലവേദന സൃഷ്ടിക്കാൻ പോകുന്നത് ബാറ്റിംഗ് ഓർഡർ സെറ്റ് ചെയ്യുന്നതിലായിരിക്കും. ഏതായാലും RRന്റെ ഒരു സാധ്യത 11 പരിശോധിക്കുമ്പോൾ ഓപ്പണിംഗിൽ ദേവ്ദത്ത് പടിക്കൽ, ജെയ്സ്വാൾ, പിന്നീട് ജോസ് ബട്ട്ലർ, സഞ്ജു സാംസൺ, ഷിംറോൺ ഹെറ്റ്മയർ, റിയാൻ പരാഗ്, ജെയിംസ് നീഷാം, രവിചന്ദ്രൻ അശ്വിൻ, ട്രെൻ ബോൾട്ട്, പ്രസിദ്ധ് കൃഷ്ണ, ചാഹൽ എന്നിവരാണ് നമ്മുടെ ഒരു പ്രെഡിക്റ്റബിൾ ഇലവനിൽ വരുന്നത്. ടീമിന്റെ ഹെഡ് കോച്ച് കുശാഗ്രബുദ്ധിക്കാരൻ കുമാർ സംഗക്കാര തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു പറ്റം കളിക്കാരെ സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു മികച്ച ടീമിനെ അണിനിരത്തി കേരളത്തിൻ്റെ അഭിമാനം സഞ്ജു വി സാംസൺ IPLലെ കനക കിരീടം ഉയർത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. രാജസ്ഥാൻ റോയൽസ് ടീമുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിരീക്ഷണങ്ങളും മറ്റും കമൻ്റ് ചെയ്യുക. മറ്റൊരു IPL ടീമിൻ്റെ സ്കോഡ് അനാലിസിസുമായി നമുക്ക് വീണ്ടും കാണാം.